Good morning, all of you. Welcome to today's maths class. How are you? Sukha nallagum. Okay. Come to the point. Namukku innathe class lekku varam. Nammal average ennulla lesson start cheyidu le. Average ile oru moonu formulas nammal padichu. Choichoda teacher. Ellarum padichittile. Appo choyyalle. एवरेज अथवा शराशरी फोर्मुला शराशरी फोर्मुला आंसर शराशरी इज इक्वल टू आगे तुक बाय एन टीचर एवरेज इज इक्वल टू सम ऑफ नंबर्स बाय टोटल नंबर व्हाट इज द सम हाउ टू फाइंड आउट सम ऑफ नंबर्स इज इक्वल टू एवरेज इनटू टोटल नंबर आगे तुग समम शराशरी इनटू एन्नम अपर एन्नम गाना नंदा जिया एन्नम गाना नंदा जियम करियू वेगम आगे तुग बाय शराशरी सम ऑफ नंबर्स बाय एवरेज ये मूड फॉर्मूलास आना नम्बर पढ़ चें ये तो बेसिक दत्तला जो कुछ चोदिंग लाना नम्बर चें ले अब लास्ट एक्सरसाइज ना इरुन्नु नम्मल चेय्तिरुन्नु होमवर्क तन्निरुन्नु अदक्के चेय्तु पढ़िच्चु कळिञ्ञ क्लासिल एडुत्तु वरेल्लत एल्लावर्क्कुम मनसिलायि चिलत मनसिलाकात्तत वीण्डुम क्लास कण्ड नोट्सुमायिट्ट कंपेयर चेय्तिट्ट पढ़िच्चु अल्ले अप्पो नमुक्क इन्नत्ते प्रॉब्लत्तिलेक्क पोयालो अंजामत्ते अल्ले पेज नंबर 25 ले अंजामत्ते आण नम्मल चेय्तोंडिरुन्नत अप्पो नालामत्ते कळिञ्ञ क्लासिले कुरच्चु बुद्धिमुट्ट तोन्निय ओरु टीचर पोयिट्ट वेरोरु टीचर ट्रांस्फर आयिट्ट वन्नु एवरेज कूड़ी कृत्यल प्रॉब्लम अब ना मनसुले एक्साम चोदी पक्ष चो नमी अंजाव कूको अंजाव In a place was calculated to be 23 centimeter. And that is another. One style that. Average rainfall. And that is another 23 centimeter. The total rainfall there during June, July, and August was 150 centimeter. जून जुलाई ऑगस्ट जून जुलाई ऑगस्ट पे आगे मे अलव सेंटीमीटर आंदोलन रर्ष मेद मे एवरेज इंफॉर्मेशन तेज अद वर्ष जून जुलाई ऑगस्ट मूसंगे आगे मे अलव नूटीमीटर अब आगे पे मे अलव मूसमी आगे पे मे अलव नूटीमीटर अबीसी मूस्टन ए क्वस्टन वाट द एवरेज पर् मंत ड्यूरींग दी मंस मूसम जून जुलाई ऑगस्ट एवरेज रेनफॉल अभी नूटी ओरों एवरेज मे शराशरी पे मे अलव असते शराशरी रेनफॉल एवरेज रेनफॉल क्वेश्चन What was the total rainfall during the entire year of 2014? 2014 peida aage malayude alav etra? Appo 2014 le end information chodyathil thannittullathu 2014 peida sharashari average rainfall aanu nammude kayilullathu adayathu average eppozhum njan parnju oru problem kittaanengil nammude formulayumayi kandathi formulayumayi bandhappeduthi endaanu kandathendathu ए चोद अदान आद्य मनसो अब रगे पे मे अलव नमर्मुले नमुक कगे सम ऑफ नंबर आगे तुगे कल
ആകെ തുക കണ്ടെത്താനായിട്ട് എന്തൊക്കെയാണ് എനിക്ക് ആവശ്യമുള്ളത് ഫോർമുലയില്? ആവറേജ് ഇൻറ്റു ടോട്ടൽ നമ്പർ, ശരാശരി ഇൻറ്റു എണ്ണം അല്ലേ നമുക്ക് കിട്ടേണ്ടത്. അതിന്റെ ശരാശരി അഥവാ ആവറേജ് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. ഇന്ന് 2014 പെയ്ത ശരാശരി മഴയുടെ അളവ് ആവറേജ് റെയിൻഫോൾ 23 സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. 2014 എണ്ണം അഥവാ ടോട്ടൽ നമ്പർ എനിക്ക് എങ്ങനെയാണ് മനസ്സിൽ കിട്ടുക? 2014 ആകെ പെയ്ത മഴയുടെ അളവ് എന്ന് പറഞ്ഞാൽ ഇവിടെ മാസങ്ങൾ വെച്ചിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പൊ 2014 ആകെ എത്ര മാസം ഉണ്ടാവും? 14 എന്നല്ല, ഒരു വർഷത്തിൽ എത്ര മാസമുണ്ട്? 12 മാസമാണ്. അപ്പൊ 12 മാസവും ആകെ പെയ്ത മഴയുടെ അളവാണ് ചോദ്യം. 12 മാസത്തെ ശരാശരി മഴയുടെ അളവ് 23 എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ ആവറേജ് റെയിൻഫോൾ പെർ മന്ത് ഡ്യൂറിംഗ് ദി അതർ 9 മന്ത്സ്? എന്താ ചോദിച്ചേക്കണേ? ഈ മൂന്ന് മാസം കൂടാതെ, ഏത് മൂന്ന് മാസം? ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്. ആ മൂന്ന് മാസം കൂടാതെ ബാക്കി, ബാക്കി എന്ന് പറഞ്ഞാൽ ആ വർഷം എത്ര മാസമുണ്ട്? 9 മാസം. ബാക്കി 9 മാസവും പെയ്ത ആകെ മഴയുടെ അളവ് എത്ര എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് എ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ട് ഏതെല്ലാം ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. എന്താ എ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ആവറേജ് റെയിൻഫോൾ പെർ മന്ത് ഡ്യൂറിംഗ് ദീസ് 3 മന്ത്സ്. മൂന്ന് മാസങ്ങൾ മാത്രം എടുത്താൽ ഒരു മാസത്തെ ശരാശരി മഴ, മൂന്ന് മാസം മാത്രം എടുത്താൽ എന്ന് പറഞ്ഞാൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്. അപ്പൊ ടോട്ടൽ റെയിൻഫോൾ, അതല്ലേ ആദ്യം നമുക്ക് മനസ്സിലാക്കണ്ടേ? ടോട്ടൽ റെയിൻഫോൾ, ടോട്ടൽ റെയിൻഫോൾ ഡ്യൂറിംഗ് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് അല്ലേ. ടോട്ടൽ റെയിൻഫോൾ ഡ്യൂറിംഗ് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ഡ്യൂറിംഗ് ദ 3 മന്ത്സ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്. അങ്ങനെയൊക്കെയാണ് നമുക്ക് സ്റ്റെപ്പ് നമുക്ക് നന്നായിട്ട് എഴുതണം. ഇതിപ്പോ മനസ്സിലാക്കാൻ വേണ്ടി ടീച്ചർ എഴുതുന്നേ ഉള്ളൂ. എന്താണ് മലയാളത്തിൽ എഴുതുക? ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ പെയ്ത ആകെ മഴയുടെ അളവ് എന്ന് പറഞ്ഞിട്ട് എത്ര തന്നിരിക്കുന്നത്? 150 സെന്റിമീറ്റർ അല്ലേ തന്നിരിക്കുന്നത്. ഇനി എന്താ നമുക്ക് ചോദ്യം ചോദിച്ചിരിക്കുന്നത്? ആവറേജ് റെയിൻഫോൾ പെർ മന്ത് ഡ്യൂറിംഗ് ദീസ് 3 മന്ത്സ്. അപ്പൊ നമുക്ക് ചോദിച്ചിരിക്കുന്നത് ആവറേജ്, ആവറേജ് റെയിൻഫോൾ, ആവറേജ് റെയിൻഫോൾ അല്ലേ ചോദ്യം. എന്താ ഫോർമുല? എപ്പോഴും ഞാൻ പറഞ്ഞു അല്ലേ ഫോർമുല എഴുതണമെന്ന്. സം ഓഫ് നമ്പേഴ്സ്, ആകെ തുക, സം ഓഫ് നമ്പേഴ്സ് ബൈ ടോട്ടൽ നമ്പർ, സം ഓഫ് നമ്പേഴ്സ് ബൈ ടോട്ടൽ നമ്പർ, ദാറ്റ് ഈസ് ഈക്വൽ ടു സം ഓഫ് നമ്പേഴ്സ് എത്രയാണ് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്? എത്രയാ? 150. ആകെ പെയ്ത മഴയുടെ അളവ് 150 ആണ്. ടോട്ടൽ നമ്പർ എന്ന് പറയുന്നത് എത്രയാ? 3 മാസമാണ്. അപ്പോ കാലയളവ് എണ്ണം എത്രയാണ്? 3 150 / 3 എത്രയാ വരിക? 50 സെന്റിമീറ്റർ. അതാണ് എ ക്വസ്റ്റ്യൻ ഉത്തരം നമുക്ക് കിട്ടി. ആവറേജ് റെയിൻഫോൾ പെർ മന്ത് എന്നുള്ളത് ഒരു മാസം പെയ്ത ശരാശരി മഴയുടെ അളവ് എന്ന് പറയുന്നത് 50 സെന്റിമീറ്റർ ആണ് എന്ന് എനിക്ക് കിട്ടി. ഓക്കെ, ഫോർമുല യൂസ് ചെയ്തിട്ട് ചെയ്തു മനസ്സിലായില്ലേ? 150 / 3 കൊണ്ട് വർക്കിംഗ് കുളത്തിൽ ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ നമുക്ക് കിട്ടും കേട്ടോ. ബി ക്വസ്റ്റ്യൻ എന്താ? വാട്ട് വാസ് ദ ടോട്ടൽ റെയിൻഫോൾ ഡ്യൂറിംഗ് ദ എൻടയർ ഇയർ ഓഫ് 2014? 2014 എന്ന വർഷത്തിൽ ആകെ പെയ്ത മഴയുടെ അളവ് എത്ര? അപ്പോൾ നമുക്ക് 2014 എന്ത് ഇൻഫോർമേഷൻ തന്നിട്ടുള്ളത് ചോദ്യത്തില്? 2014 ശരാശരി പെയ്ത മഴയുടെ അളവ്, ആവറേജ് റെയിൻഫോൾ ആണ് തന്നിരിക്കുന്നത് അല്ലേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് തന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതാണ് നമ്മുടെ സ്റ്റെപ്പ് ആയിട്ട് എഴുതുന്നത്. ആവറേജ് റെയിൻഫോൾ ഡ്യൂറിംഗ് ദ ഇയർ 2014 എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ എഴുതുക. ആവറേജ് റെയിൻഫോൾ എത്ര തന്നിരിക്കുന്നത്? 23 സെന്റിമീറ്റർ. നമ്പർ ഓഫ് മന്ത്സ് വേണമെങ്കിൽ എഴുതാം. എഴുതേണ്ട കാര്യങ്ങളാണ്, സ്റ്റുഡാണ്. ഒരു വർഷത്തിലുള്ള മാസങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം എഴുതേണ്ട കാര്യം എത്രയാ? 12 മന്ത്സ്. ദേർഫോർ എന്ന് പറഞ്ഞിട്ട് ടീച്ചർ എങ്ങനെയൊക്കെ ചെലപ്പോ നോട്ടില് നോട്ട്സ് അയച്ചു തരുമ്പോ മൂന്ന് കുത്തിടുക. ദേർഫോർ ആയതിനാൽ ലാസ്റ്റത്തെ സ്റ്റെപ്പ് എഴുതുമ്പോ നമ്മൾ അങ്ങനെയാണ് എഴുതുക. മൂന്ന് കുത്തുക, ദേർഫോർ എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് അപ്പൊ എന്താണ് ഇവിടെ ചോദിച്ചിരിക്കേണ്ടത്? എന്താണ് ടോട്ടൽ റെയിൻഫോൾ? ടോട്ടൽ
total rainfall ആണ് ചോദിച്ചിരിക്കുന്നത് total rainfall എങ്ങനെ കണ്ടെത്തുക total rainfall എന്ന് പറഞ്ഞ ഫോർമുലയിൽ നമുക്ക് എന്താണ് ആകെ തുക sum of numbers എന്താണ് ഫോർമുല average into total number average into total number that's equal to 23 into 12 എന്ന് നോക്കി നോക്കുക 23 into 12 അപ്പൊ എത്ര വരും 23 into 12 276 ആണെന്ന് തോന്നുന്നു അല്ലെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 276 സെന്റിമീറ്റർ എന്നാണ് നമുക്ക് കിട്ടുക അത് കഴിഞ്ഞ് സി ക്വസ്റ്റ്യൻ ഉണ്ടത് മനസ്സിലായല്ലോ എങ്ങനെ കിട്ടിയെന്നുള്ളത് ആവറേജ് റെയിൻഫോൾ 2014 പെയ്ത ശരാശരിയും മഴയുടെ അളവ് ചോദ്യത്തിൽ തന്നിരിക്കുന്നു 23 ആണ് നമുക്ക് കണ്ടെത്തേണ്ടത് 2014 പെയ്ത ആകെ മഴയുടെ അളവാണ് അപ്പൊ 14 ഒരു വർഷത്തിലുള്ള മാസങ്ങളുടെ എണ്ണം 12 അങ്ങനെയാണെങ്കിൽ ആകെ പെയ്ത മഴ ആവറേജ് ഇൻ ടു ടോട്ടൽ നമ്പർ എന്നാണ് ഫോർമുല വരുന്നത് നമ്മുടെ ഫോർമുലയിലെ സം ഓഫ് നമ്പേഴ്സ് അഥവാ ആകെ തുകയാണ് കണ്ടെത്തേണ്ടത് കേട്ടോ അപ്പൊ ആവറേജ് എന്നുള്ളത് ചോദ്യത്തിൽ തന്നിരിക്കുന്നു 23 ഇൻ ടു നമ്മുടെ ഒരു വർഷത്തെ മാസങ്ങളുടെ എണ്ണം 12 ആണ് അപ്പൊ 23 ഇൻ ടു 12 276 സെന്റിമീറ്റർ എന്ന് കിട്ടി സി ക്വസ്റ്റ്യൻ ആണ് ഇനി ചെയ്യേണ്ടത് സി ക്വസ്റ്റ്യൻ എന്താ വാട്ട് ഈസ് ദ ആവറേജ് റെയിൻഫോൾ പെർ മന്ത് ഡ്യൂറിംഗ് ദി അതർ 9 മന്ത്സ് ബാക്കിയുള്ള 9 മാസം പെയ്ത ശരാശരി മഴയുടെ ഇളവ് എത്ര 12 മാസം പെയ്ത ശരാശരി മഴയുടെ അളവ് നമുക്ക് കിട്ടി അതുപോലെ 3 മാസം പെയ്ത ശരാശരി മഴയുടെ അളവ് നമുക്ക് കിട്ടി എങ്കിൽ എന്താ ചെയ്യേണ്ടത് ബാക്കി 9 മാസം പെയ്ത ശരാശരി മഴയുടെ അളവ് എത്ര എന്നാണ് ചോദ്യം അപ്പൊ 9 മാസം പെയ്ത ആകെ മഴയുടെ അളവ് അതായത് ആവറേജ് കണ്ടെത്തണമെങ്കിൽ ആകെ തുക ബൈ എണ്ണം സം ഓഫ് നമ്പേഴ്സ് ബൈ ടോട്ടൽ നമ്പർ എന്നാണ് ഫോർമുല അപ്പൊ 9 മാസം പെയ്ത ആകെ മഴയുടെ അളവ് ആദ്യം കണ്ടെത്തണം പിന്നെ നമ്പർ 9 മാസം എന്നുള്ളത് നമുക്ക് 9 എന്നുള്ള നമ്പർ ഇടാം അല്ലെ ടോട്ടൽ നമ്പറിന്റെ സ്ഥാനത്ത് പക്ഷേ 9 മാസം പെയ്ത ആകെ മഴയുടെ അളവ് ഹൗ ടു ഫൈൻഡ് ഔട്ട് എങ്ങനെയാണ് കണ്ടെത്തുക നമുക്കിപ്പോ ഒരു വർഷത്തിലെ 12 മാസം പെയ്ത ആകെ മഴയുടെ അളവ് കിട്ടി 3 മാസം പെയ്ത ആകെ മഴയുടെ അളവ് ചോദ്യത്തിൽ തന്നിട്ടുണ്ട് അപ്പോൾ 12 മാസം പെയ്ത ആകെ മഴയുടെ അളവിൽ നിന്ന് ഈ 3 മാസം പെയ്ത ആകെ മഴയുടെ അളവ് കുറച്ചാൽ 9 മാസം പെയ്ത മഴയുടെ അളവ് കിട്ടില്ലേ ഇല്ലേ അപ്പൊ എങ്ങനെയാ ചെയ്യാ ടോട്ടൽ റെയിൻഫോൾ ഡ്യൂറിംഗ് ദി അതർ 9 മന്ത്സ് മലയാളത്തിൽ ഇങ്ങനെ എഴുതാം നമ്മള് ബാക്കി 9 മാസം പെയ്ത ആകെ മഴയുടെ അളവ് എങ്ങനെ കണ്ടെത്താം 12 മാസം പെയ്ത മഴയുടെ അളവിൽ നിന്ന് 3 മാസം ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസം പെയ്ത മഴയുടെ അളവ് നമുക്ക് തന്നിട്ടുണ്ട് അപ്പൊ 276 - 1250 = 126 സെന്റിമീറ്റർ എന്നുള്ളത് നമുക്ക് കിട്ടും ഇനിയാണ് നമ്മുടെ ആവറേജ് റെയിൻഫോൾ കണ്ടെത്തേണ്ടത് ഫോർ ആവറേജ് റെയിൻഫോൾ ഡ്യൂറിംഗ് ദി 9 മന്ത്സ് ആണ് ചെയ്യുന്നത് ഡ്യൂറിംഗ് ദി റിമൈനിങ് 9 മന്ത്സ് എങ്ങനെ കണ്ടെത്തുക സം ഓഫ് നമ്പേഴ്സ് ബൈ ടോട്ടൽ എഴുതി നമ്മുടെ ഫോർമുല എഴുതി എന്നിട്ടോ സം ഓഫ് നമ്പേഴ്സ് എത്രയാ 9 മാസം കഴിഞ്ഞാൽ 126 ബൈ ടോട്ടൽ നമ്പർ എത്ര എഴുതുക 9 മാസത്തെയാ നമ്മൾ കാണുന്നത് അപ്പൊ 9 എന്നുള്ളതിൽ എഴുതുക അപ്പൊ 126 / 9 = എത്ര വരും 14 സെന്റിമീറ്റർ ഡിവൈഡിങ് നോക്കിയാൽ നമുക്ക് കിട്ടും 14 സെന്റിമീറ്റർ എന്നുള്ളത് കിട്ടും മനസ്സിലായില്ലോ അപ്പൊ ഇവിടെ ബാക്കി 9 മാസം പെയ്ത ആകെ മഴയുടെ അളവ് നമുക്ക് കണ്ടെത്തണം അതെങ്ങനെ 12 മാസം പെയ്ത ആകെ മഴയുടെ അളവിൽ നിന്ന് 3 മാസം അത് ചോദ്യത്തിൽ തന്നിട്ടുണ്ട് ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പെയ്ത മഴയുടെ അളവ് 3 മാസം പെയ്ത മഴയുടെ അളവ് കുറച്ചപ്പോ ബാക്കി 9 മാസം പെയ്ത മഴയുടെ അളവ് നമുക്ക് കിട്ടി അതെത്ര കിട്ടി 126 എന്ന് കിട്ടി ഇനി നമുക്ക് കണ്ടെത്തേണ്ടത് എന്താണ് ആവറേജ് റെയിൻഫോൾ ഡ്യൂറിംഗ് ദി റിമൈനിങ് 9 മന്ത്സ് ബാക്കി 9 മാസം പെയ്ത ശരാശരി മഴയുടെ അളവ് ആവറേജ് റെയിൻഫോൾ പെർ മന്ത്
എത്രയാണ് ഫോർമുല എഴുതി സം ഓഫ് നമ്പേഴ്സ് ബൈ ടോട്ടൽ നമ്പർ സം ഓഫ് നമ്പേഴ്സ് 126 കിട്ടി ടോട്ടൽ നമ്പർ എന്ന് പറയുന്നത് 9 മന്ത്സിന്റെയാണ് നമ്മൾ കാണുന്നത് അല്ലേ ബൈ 9 ദാറ്റ് ഇസ് ഈക്വൽ ടു എത്ര കിട്ടി 14 സെന്റിമീറ്റർ എന്ന് കിട്ടി ഓക്കേ മനസ്സിലായില്ലോ ഈ 6th ക്വസ്റ്റ്യൻ നോക്കിയോ When a person calculated his expenses from Sunday to Thursday, he found the average expenditure to be 400 rupees per day. എന്താണ് ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ ഒരാളുടെ ചെലവ് കണക്കാക്കിയപ്പോൾ ഒരു ദിവസത്തെ ശരാശരി ചെലവ് 400 രൂപയായിരുന്നു. അപ്പോൾ ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ എന്ന് പറഞ്ഞാൽ എത്ര ദിവസമുണ്ട് ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം അഞ്ച് ദിവസത്തെ ശരാശരി എക്സ്പെൻഡിച്ചർ ആണ് 400 രൂപ അപ്പൊ ഒരു ദിവസത്തെ എത്ര അല്ലെങ്കിൽ അഞ്ച് ദിവസത്തെ കൂടി ആകെ എത്ര എന്ന് ചോദിച്ചാൽ ഇപ്പൊ ശരാശരിയാണ് നമ്മൾ തന്നിരിക്കേണ്ടത് 400 ദിവസങ്ങളുടെ എണ്ണം 5 എന്നുള്ളത് നമുക്ക് കിട്ടി അപ്പൊ അതിൽ നിന്ന് എന്താ കണ്ടെത്തേണ്ടത് സം ഓഫ് നമ്പേഴ്സ് അഞ്ച് ദിവസത്തെയും കൂടി ആകെ ശമ്പളം അല്ലെങ്കിൽ ചെലവ് ശമ്പളമല്ല ചെലവല്ല ചോദിച്ചാൽ അഞ്ച് ദിവസത്തെയും കൂടി ആകെ ചെലവ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും അതിൽ നിന്ന് അല്ലെ പിന്നെ ചോദിച്ചിട്ടുണ്ടല്ലോ അതിന് ചോദ്യം ഇൻക്ലൂഡിംഗ് ഫ്രൈഡേ വെള്ളിയാഴ്ചയും കൂടി കൂട്ടിയപ്പോ അപ്പൊ ദിവസങ്ങളുടെ എണ്ണം എത്രയായി ഞായർ മുതൽ വ്യാഴം വരെ 5 ദിവസമായിരുന്നു വെള്ളിയും കൂടി കൂട്ടിയപ്പോ 6 ദിവസങ്ങളുടെ എണ്ണം ദി ആവറേജ് ഇൻക്രീസ് ടു 430 വെള്ളിയാഴ്ചയും കൂടി കൂട്ടിയപ്പോൾ ആവറേജ് എന്ന് പറയുന്നത് 430 റുപ്പീസ് ആയി മാറി അപ്പൊ 6 ദിവസത്തെയും കൂടി ആകെ ചെലവ് എത്രയാന്ന് നമുക്ക് കണ്ടെത്താം ദിവസങ്ങളുടെ എണ്ണം 6 ആവറേജ് എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയും കൂടി കൂട്ടിയപ്പോ ആവറേജ് 430 എന്നതിന് കിട്ടി അപ്പൊ വെള്ളിയാഴ്ചത്തെ മാത്രം എത്രയും സാലറി അല്ല ചെലവ് എത്രയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ 6 ദിവസത്തെയും കൂടി ആകെ ചെലവ് നമ്മൾ കണ്ടെത്തി 5 ദിവസത്തെയും ആകെ ചെലവ് കണ്ടെത്തി 6-ാമത്തെ ദിവസത്തെ എങ്ങനെ കണ്ടെത്തും ഈ 6 ദിവസത്തെ ചെലവിൽ നിന്ന് 5 ദിവസത്തെ ചെലവ് കുറച്ചാൽ 6-ാമത്തെ ദിവസത്തെ കിട്ടില്ലേ അതേപോലെ തന്നെ ഇനിയും ഡയലി ചോദ്യം ഇൻക്ലൂഡിംഗ് സാറ്റർഡേ ഫ്രൈഡേ ഇൻക്ലൂഡ് ചെയ്തപ്പോ 6 ദിവസങ്ങളുടെ എണ്ണം 6 സാറ്റർഡേ കൂടി ഇൻക്ലൂഡ് ചെയ്തപ്പോ എത്രയായി നമ്മുടെ ദിവസങ്ങളുടെ എണ്ണം 7 മാറി അപ്പൊ 7 ദിവസത്തെ ആവറേജ് എത്രയാണെന്നുള്ളത് നമുക്ക് തന്നിട്ടുണ്ട് 6-ാമത്തെ ക്വസ്റ്റ്യൻ 7 ദിവസത്തെ ഇൻക്ലൂഡിംഗ് സാറ്റർഡേ ദ ആവറേജ് ഡിക്രീസ് ടു 390 7-ാമത്തെ ദിവസം കൂടി കൂട്ടിയപ്പോ ആവറേജ് അവര് ചെലവ് കുറഞ്ഞു എത്രയായി ആവറേജ് 390 rupees per day. How much did he spend on Saturday? എങ്കിൽ ശനിയാഴ്ച അയാൾ ചെലവാക്കിയ തുക എത്ര അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണു ആവറേജ് എക്സ്പെൻഡിച്ചർ ഫ്രം സൺഡേ ടു തേഴ്സ്ഡേ ആണ് ആദ്യം കണ്ടെത്തണേ അല്ലെ ആവറേജ് ആണ് തന്നിരിക്കുന്നത് ആവറേജ് എക്സ്പെൻഡിച്ചർ ആവറേജ് എക്സ്പെൻഡിച്ചർ from Sunday to എത്രയാണ് സൺഡേ ടു തേഴ്സ്ഡേ അല്ലെ ഫ്രം സൺഡേ ടു തേഴ്സ്ഡേ അതാണ് കണ്ടത് അത് നമുക്ക് തന്നിട്ടുണ്ട് എത്രയാ ആവറേജ് എക്സ്പെൻഡിച്ചർ റുപ്പീസ് 400 ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ഒരാളുടെ ആകെ ചെലവ് സമം 400 രൂപ എന്ന് തന്നിരിക്കുന്നു അപ്പൊ നമ്പർ ഓഫ് ഡേയ്സ് ഇതിൽ നിന്ന് നമുക്ക് കണ്ടെത്താലോ നമ്പർ ഓഫ് ഡേയ്സ് എത്രയാ ഈ ദിവസത്തെ മാത്രം നമ്മൾ നോക്കണം നമ്പർ ഓഫ് ഡേയ്സ് എത്രയാണ് ഞായറാഴ്ച മുതൽ തേഴ്സ്ഡേ വ്യാഴാഴ്ച വരെ എത്രയായിരിക്കും നമ്പർ ഓഫ് ഡേയ്സ് 5 ടോട്ടൽ എക്സ്പെൻഡിച്ചർ ഇതിൽ നിന്ന് കണ്ടെത്താലും ഈ 5 ദിവസത്തെ ആകെ ചെലവ് ഈ 5 ദിവസത്തെ ആകെ ചെലവ് നമുക്ക് എങ്ങനെയാ കണ്ടെത്തുക ഈ 5 ദിവസത്തെ ആകെ ചെലവ് എങ്ങനെ കണ്ടെത്തും സം ഓഫ് നമ്പേഴ്സ് ആണ് നമ്മുടെ ഫോർമുല അപ്പൊ എന്താ വരിക ആവറേജ് ഇൻറ്റു ടോട്ടൽ നമ്പർ ഇതല്ലേ ഫോർമുല ശരാശരി ഇൻറ്റു എണ്ണം 400 × 5 ദാറ്റ് ഇസ് ഈക്വൽ ടു റുപ്പീസ് 2000 എന്ന് കിട്ടി 5 ദിവസത്തെയും അയാളുടെ ആകെ ചെലവ് 2000 രൂപ എന്ന് കിട്ടി ഇൻക്ലൂഡിംഗ് ഫ്രൈഡേ ഇനി എന്താണ് ഇൻക്ലൂഡിംഗ് ഫ്രൈഡേ വെള്ളിയാഴ്ചയും കൂടി ഉൾപ്പെടുത്തിയപ്പോൾ ആവറേജ് ഇസ് ഈക്വൽ ടു വെള്ളിയാഴ്ച ഉൾപ്പെടുത്തിയപ്പോ ആവറേജ് എത്രയായി മാറി റുപ്പീസ് 430 അല്ലേ അതായത് വെള്ളിയാഴ്ചയും കൂടി ഉൾപ്പെടുത്തിയപ്പോൾ അയാളുടെ ശരാശരി ചെലവ് സമം 430 രൂപ അപ്പൊ നമ്പർ ഓഫ് ഡേയ്സ് വീണ്ടും പറയാലോ നമുക്ക് എഴുതേണ്ട കാര്യമില്ല നിങ്ങൾക്ക് മനസ്സിലായില്ല 6 വരിക അല്ലേ
സൺഡേ മുതൽ തേഴ്സ്ഡേ വരെ അഞ്ച് ദിവസമായിരുന്നു. വെള്ളിയാഴ്ച കൂടി ഉൾപ്പെടുത്തിയപ്പോ ദിവസം പോലെ നമ്മൾ കൂടി എത്രയായി? ആറായി. അപ്പൊ ടോട്ടൽ എക്സ്പെൻഡിച്ചർ എത്ര വരും? ടോട്ടൽ എക്സ്പെൻഡിച്ചർ സെയിം ഫോർമുലയാണ്. അപ്പൊ ഒരു പ്രോബ്ലത്തിൽ തന്നെ റിപ്പീറ്റ് ചെയ്ത് എടുക്കണമെന്നില്ല. സെയിം ആണെങ്കിൽ എത്ര വരിക? 430 × 6 എത്ര വരണേ നോക്കൂ. 430 × 6 2580 മൾട്ടിപ്ലൈ ചെയ്യുമ്പോ 2580 ആണ് വരിക കേട്ടോ. ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോ അപ്പൊ ഫ്രൈഡേയിലുള്ള the money he spent on Friday അത് ചോദിച്ചിട്ട് ഇടം എടുത്ത് the money he അയാള് spent on Friday വെള്ളിയാഴ്ച അയാൾ ചെലവാക്കിയ രൂപ എത്ര? എങ്ങനെയാണ് ഈ ആറു ദിവസത്തെ ആകെ ചെലവിൽ നിന്ന് അഞ്ചു ദിവസത്തെ ആകെ ചെലവ് കുറച്ചാ പോലെ 2580 നിന്ന് 2000 രൂപ കുറച്ചാൽ നമുക്ക് എത്ര കിട്ടി? അയാൾ ചെലവാക്കിയത് ഫ്രൈഡേ ചെലവാക്കിയത് എത്ര കിട്ടി? 580 എന്നുള്ളത് കിട്ടിയില്ലേ. അപ്പൊ വെള്ളിയാഴ്ച മാത്രം ചെലവാക്കിയതാണ് 580. ഇനി നമുക്ക് ഇനിയും ചോദ്യം അതിലല്ലേ. ശനിയാഴ്ചയും കൂടി ഉൾപ്പെടുത്തിയപ്പോ കൊണ്ട് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇൻക്ലൂഡിംഗ് സാറ്റർഡേ ശനിയാഴ്ചയും കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ എന്താണ് ആവറേജ് ഇസ് ഈക്വൽ ടു എത്ര വരിക? ടീച്ചർ ചേച്ചിക്കണം നിങ്ങൾ സ്കെയിൽ ഉപയോഗിച്ച് ഭംഗിയായിട്ട് ടീച്ചർ നോട്ട് അയച്ചു തരുമ്പോ പറയാറില്ലേ അതേപോലെ ഈക്വൽ ടു എത്ര വരുന്ന റുപ്പീസ് 390 കുറഞ്ഞു അയാളെ ചെലവ്. ശനിയാഴ്ചയും കൂടി ഉൾപ്പെടുത്തിയപ്പോൾ കുറഞ്ഞു. നമ്പർ ഓഫ് ഡേയ്സ് പറയുന്നത് ആയിരുന്നു എത്രയാ? നമ്പർ ഓഫ് ഡേയ്സ് ഇസ് ഈക്വൽ ടു 7. ടോട്ടൽ എക്സ്പെൻഡിച്ചർ ടോട്ടൽ മണി ഹി സ്പെൻഡ് അല്ലെങ്കിൽ ഇനി ടോട്ടൽ എക്സ്പെൻഡിച്ചർ എന്ന് എഴുതിയാലും മതി. ടോട്ടൽ മണി ഹി സ്പെൻഡ് ഇസ് ഈക്വൽ ടു വീണ്ടും ഫോർമുല ഇടേണ്ട സെയിം ഫോർമുല തന്നെയല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. ആവറേജ് ഇൻ ടോട്ടൽ നമ്പർ ഇല്ല. അപ്പൊ 390 × 7 ദാറ്റ് ഈസ് ഈക്വൽ ടു എത്ര വരും? റുപ്പീസ് 2730 ആണ് വരിക അല്ലെ. ഇനി ദ എമൗണ്ട് ഹി സ്പെൻഡ് therefore ആണ് ലാസ്റ്റ് സെല്ല് ആയതിനാ എന്നുള്ളതിനാണ് ഇത് മൂന്ന് കുത്തുകൾ കേട്ടോ. അതെങ്ങനെ ഇവിടെ ഇവിടെ ഇതിങ്ങനെ മൂന്ന് കുത്തുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. therefore എന്നുള്ളതിന് അപ്പോ the amount that he spent on Saturday അതും എങ്ങനെയാ കണ്ടെത്തുക? ആറു ദിവസത്തെ ഏഴ് ദിവസത്തെ മൊത്തം ചെലവിൽ നിന്ന് ആറ് ദിവസത്തെ മൊത്തം ചെലവ് കുറച്ചാൽ പോലെ അതായത് 2730 നിന്ന് 2580 2580 ഓർക്കട്ടെ. ആറ് ദിവസത്തെ മൊത്തം ചെലവ് അത് 2580 ആണ്. അതിൽ നിന്ന് ഏഴ് ദിവസത്തെ മൊത്തം ചെലവിൽ നിന്ന് ആറ് ദിവസത്തെ മൊത്തം ചെലവാണ് കുറക്കുന്നത്. അപ്പൊ എത്ര കിട്ടി? നമുക്ക് എത്ര കിട്ടുക? 150 rupees അല്ലേ. അങ്ങനെയാണ് നമുക്ക് ഇതിലത്തെ ആൻസർ കണ്ടെത്താനായിട്ട് സാധിക്കുക. അപ്പോ ആദ്യം അഞ്ചു ദിവസത്തെ ആകെ ചെലവ് എത്രയാണ് കണ്ടെത്തി. അതിൽ നിന്ന് അഞ്ചു ദിവസത്തെ കിട്ടാനായിട്ട് നമുക്ക് അഞ്ചു ദിവസത്തെ ശരാശരി തന്നിട്ടുണ്ട്. ദിവസങ്ങളുടെ എണ്ണം അഞ്ചാണെന്ന് നമുക്ക് അറിയാം. കാരണം സൺഡേ ടു തേഴ്സ്ഡേ അതാണ്. പിന്നെ വെള്ളിയാഴ്ചയും കൂടി ഇൻക്ലൂഡ് ചെയ്തപ്പോ നമ്പർ ഓഫ് ഡേയ്സ് 6 ആയി. ആ ആറ് ദിവസത്തെയും ശരാശരി ആവറേജ് തന്നിട്ടുണ്ട് 430. അതിൽ നിന്ന് ആറ് ദിവസത്തെ കൂടി ആകെ ചെലവ് കണ്ടെത്തി. എന്നിട്ട് വെള്ളിയാഴ്ചത്തെ മാത്രം ചെലവ് കണ്ടെത്താനായിട്ട് ഇങ്ങനെ ചെയ്തു. ആറ് ദിവസത്തെ ആകെ ചെലവിൽ നിന്ന് അഞ്ച് ദിവസത്തെ ആകെ ചെലവ് നമ്മൾ സബ്ട്രാക്ട് ചെയ്തപ്പോ വെള്ളിയാഴ്ചത്തെ മാത്രം ചെലവ് കിട്ടി. പിന്നെയും അതിൽ ചോദിച്ചിരിക്കുകയാണ് ശനിയാഴ്ചയും കൂടി ഞാൻ കൂട്ടി. ശനിയാഴ്ചയും കൂടി കൂട്ടിയപ്പോഴുള്ള എന്റെ ആവറേജ് തന്നിരിക്കുന്നു. അപ്പൊ ശനിയാഴ്ചയും കൂടി ഇൻക്ലൂഡ് ചെയ്തപ്പോ ദിവസങ്ങളുടെ എണ്ണം 7 മാറി. ആ ആവറേജ് നമുക്ക് 390 എന്ന് തന്നിരിക്കുന്നു. അപ്പൊ ആവറേജ് 390 ആണ്. നമ്പർ ഓഫ് ഡേയ്സ് 7 ആണ് എങ്കിൽ ടോട്ടൽ എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ ടോട്ടൽ മണി ഹി സ്പെൻഡ് ആകെ തുക സം ഓഫ് നമ്പേഴ്സ് നമ്മുടെ ഫോർമുലയിലെ ടേംസ് ആണ്. അത് കണ്ടെത്താൻ ആവറേജ് ഇൻ ടു ടോട്ടൽ നമ്പർ ശരാശരി ഇൻ ടു എണ്ണം
എന്നുള്ള ഫോർമുല ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തേ ഏഴ് ദിവസത്തെയും കൂടി ആകെ ചെലവ് കണ്ടെത്തിയത്. അപ്പൊ ഏഴാമത്തെ ദിവസത്തെ അതായത് ശനിയാഴ്ചത്തെ ചെലവ് കാണാൻ ഏഴ് ദിവസത്തെ ആകെ ചെലവിൽ നിന്ന് ആറ് ദിവസത്തെ ആകെ ചെലവ് നമുക്ക് കുറച്ചു. അപ്പൊ നമുക്ക് 150 എന്ന് വെച്ച ഒരു മൂന്ന് സെയിം ഫോർമുലയാണ് നമ്മൾ യൂസ് ചെയ്യണത്. എങ്കിൽ പോലും നമുക്ക് സ്റ്റെപ്സ് കുറച്ച് എഴുതാനുണ്ട്. എളുപ്പമാണ്, പക്ഷെ അത് ചെയ്ത് ചെയ്ത് വരണം. അതാണ് സിക്സ്ത് വൺ. ഇനി സെവൻത് വൺ നോക്കൂ. സഹായ നിധിയിലേക്ക് ആറാം ക്ലാസ്സിലെ 40 കുട്ടികൾ ശരാശരി 50 രൂപ വീതവും അഞ്ചാം ക്ലാസ്സിലെ 30 കുട്ടികൾ ആകെ 800 രൂപയും കൊടുത്തു. രണ്ട് ക്ലാസ്സിലെയും കുട്ടികളെ ഒരുമിച്ചെടുത്താൽ അവരിൽ ഒരാൾ ശരാശരി എത്ര രൂപ കൊടുത്തു? അത് ഹോംവർക്ക് ആയിട്ട് ചെയ്യേണ്ടതാണ്. ടീച്ചർ എങ്ങനെയാണെന്നുള്ളത് പറയാം. ആറാം ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം 40 ആവറേജ് 50. അപ്പോ 40 കുട്ടികളും ആകെ കൊടുത്ത രൂപ എങ്ങനെ കിട്ടും? 40 × 50 ആവറേജ് ഇൻറ്റു ടോട്ടൽ നമ്പർ യൂസ് ചെയ്ത് ആ 40 കുട്ടികളും ആകെ കൊടുത്ത തുക കിട്ടും. അതുപോലെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം 30, അവരുടെ ശരാശരി അല്ല തന്നിരിക്കുന്നത്, ആകെ തുക 800 തന്നിട്ടുണ്ട്. അപ്പോ അതിൽ നിന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? രണ്ട് ക്ലാസ്സിലെയും കൂടി ഒരുമിച്ചെടുത്തു. അപ്പൊ രണ്ട് ക്ലാസ്സിലും കൂടിയുള്ള ആകെ കുട്ടികളുടെ എണ്ണം എങ്ങനെ കിട്ടും? 40 + 30 = 70. അപ്പൊ കുട്ടികളുടെ എണ്ണം 70 എന്ന് കിട്ടി. നമുക്ക് ശരാശരിയിലേക്ക് കാണണ്ടേ രണ്ട് ക്ലാസ്സിലെയും കൂടി, രണ്ട് ക്ലാസ്സിലെയും കൂടി ആകെ കൊടുത്ത തുക എങ്ങനെയാ കിട്ടുക? അതിൽ അഞ്ചാം ക്ലാസ്സിലെ ആകെ തുക 800 എന്ന് തന്നിട്ടുണ്ട്, അത് പ്രത്യേകം കണ്ടെത്തേണ്ട. പക്ഷെ ആറാം ക്ലാസ്സിലെ നമ്മൾ ആകെ തുക കണ്ടെത്തി എങ്ങനെയാ? 50 × 40 അത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ആ സംഖ്യ പ്ലസ് 800 ആവുമ്പോഴാണ് രണ്ട് ക്ലാസ്സിലെയും കൂടി ആകെ കൊടുത്ത തുക നമുക്ക് കിട്ടുക. അതിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? 70 കൊണ്ട് ഡിവൈഡ് ചെയ്താലാണ് നമുക്ക് ഏഴാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ കിട്ടുക. അത് ഹോംവർക്ക് ചെയ്തിട്ട് വരണം കേട്ടോ. ഇനി എട്ടാമത്തെ നോക്കൂ. എട്ടാമത്തെ എങ്ങനെയാ? 10 കുട്ടികൾ വീതമുള്ള 3 സംഘങ്ങൾ, മൂന്നിലും ഒരാളുടെ ശരാശരി ഭാരം 35 kg. ഓരോ സംഘത്തിലും പുതിയ ഒരാൾ കൂടി ചേർന്നു. അപ്പൊ 3 ഗ്രൂപ്പുകളാണുള്ളത്. 3 ഗ്രൂപ്പിലും 10 വച്ചിട്ടാണ് 3 ഗ്രൂപ്പിലെയും കുട്ടികളുടെ എണ്ണം. അവരുടെയൊക്കെ ശരാശരി ആവറേജ് വെയിറ്റ് 35 ആയിരുന്നു. അപ്പൊ ആ കുട്ടികളുടെ എണ്ണം 10, അവരുടെ ഓരോ ഗ്രൂപ്പിലെയും ഓരോരുത്തരുടെയും ശരാശരി 35, ആവറേജ് 35 ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ആദ്യത്തെ സംഘത്തിലെ ശരാശരി ഇപ്പോഴും 35 kg തന്നെയാണ്. അതായത് നമുക്ക് കണ്ടെത്തേണ്ടത് എന്താ? ഓരോ സംഘത്തിലും പുതിയതായി വന്ന കുട്ടിയുടെ ഭാരം എത്ര എന്നാണ് ചോദ്യം. അപ്പൊ ആദ്യത്തെ ഗ്രൂപ്പിലെ 10 കുട്ടികളായിരുന്നു, അവരുടെ 10 കുട്ടികളായിരുന്നപ്പോഴുള്ള ആവറേജ് 35 ആയിരുന്നു. ഒരാൾ കൂടി ചേർന്ന് വന്നു. അപ്പൊ ആ 10 കുട്ടികളിൽ കൂടി ആകെ ഭാരം എങ്ങനെയാ കണ്ടെത്തുക? ടോട്ടൽ വെയിറ്റ് ആവറേജ് ഇൻ ടു ടോട്ടൽ നമ്പർ. ആകെ എന്ന് സം ഓഫ് നമ്പേഴ്സ് ആ കാണേണ്ടത്. സം ഓഫ് നമ്പേഴ്സ് കാണാനായിട്ട് എന്ത് ചെയ്യണം? ആവറേജ് ഇൻ ടു ടോട്ടൽ നമ്പർ അല്ലേ കണ്ടെത്തുക. ആവറേജ് ഇൻ ടു ടോട്ടൽ നമ്പർ എങ്ങനെയാ? ഇവിടെ ആവറേജ് 35 എന്ന് തന്നിരിക്കുന്നു, ടോട്ടൽ നമ്പർ 10 എന്നും തന്നിരിക്കുന്നു. അപ്പൊ 10 × 35 അല്ലേ ചെയ്യുക. ഓക്കെ, അപ്പൊ അത് അപ്പൊ 10 കുട്ടികളുടെയും ആകെ ഭാരം കിട്ടി. ഇനി ഒരാൾ കൂടി ആ സംഘത്തിൽ ചേർന്നപ്പോൾ കുട്ടികളുടെ എണ്ണം എത്രയായി? 11 മാറി. പക്ഷെ ആവറേജ് എത്ര ഇനിയുള്ളൂ എന്നാ പറയണേ? 35 തന്നെയാണ് എന്നാണ് ഈ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. അപ്പൊ 11 കുട്ടികളുടെയും ആകെ ഭാരം എങ്ങനെയാ കണ്ടെത്തുക? 11 × 35 എന്ന് ചെയ്താൽ 11 കുട്ടികളുടെയും ആകെ ഭാരം കിട്ടി. ഇനി 11 വന്ന പുതിയതായി വന്ന കുട്ടിയുടെ ഭാരം എങ്ങനെ കണ്ടെത്തും? ഈ തൊട്ട് മുമ്പ് ചെയ്ത അതേപോലെ തന്നെ 11 കുട്ടികളുടെ ആകെ ഭാരത്തിൽ നിന്ന് 10 കുട്ടികളുടെ ആകെ ഭാരം കുറച്ചാൽ പുതിയതായി 11 കുട്ടിയുടെ പുതിയതായി വന്ന കുട്ടിയുടെ വെയിറ്റ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതേപോലെയാണ് ബിയും സിയും ഉള്ളത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഏഴാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ ഹോംവർക്ക് ചെയ്തിട്ട് വരിക. വേർഡ് പ്രോബ്ലംസ് നന്നായിട്ട് മനസ്സിലാക്കി ചെയ്ത് പഠിക്കണം കേട്ടോ, എന്നാലേ കിട്ടുള്ളൂ. ഓക്കെ, താങ്ക് യു.